ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു അവർ യൂട്യൂബ് ചാനൽ അനു വി ചൂസ് 0.7. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പോൾ ഇന്ന് ഞങ്ങളൊരു കൊച്ചു വ്ളോഗായി വന്നേക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഞങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്, എവിടെയാണ് നിൽക്കണേന്നൊക്കെ. അപ്പോൾ നമ്മൾ തൃശ്ശൂർ സൂവിലാണ് നിൽക്കുന്നത് കേട്ടോ. തൃശ്ശൂർ കാഴ്ച ബംഗ്ലാവിലാണ് നമ്മൾ നിൽക്കുന്നതേ. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് വരണം എന്ന് വിചാരിച്ച് വന്നതല്ല. ഞങ്ങൾക്കിന്ന് PSC എക്സാം ഉണ്ടായിരുന്നു കണിമംഗലം സ്കൂളിൽ. പക്ഷേ നേരം വൈകിയതിൻ്റെ കാരണം കൊണ്ട് എനിക്കത് എഴുതാൻ പറ്റിയില്ല. നമ്മൾ നേരം വൈകിയതല്ല, റോഡ് പണി നടക്കുന്ന കാരണം ബസ് വഴി വളഞ്ഞൊക്കെയാണ് വന്നത്. അപ്പോൾ 2:30 എക്സാം, 2:35 എത്തി. പക്ഷെ അവർ കയറ്റിയില്ല. അപ്പോൾ നമുക്ക് എഴുതാൻ പറ്റില്ല. അപ്പോൾ നേരെ എൻ്റെ വിഷമം തീർക്കാൻ വിഷ്ണുവേട്ടൻ കാശി ബംഗ്ലാവിക്ക് കൊണ്ടുവന്നു. നമ്മളിത് ടിക്കറ്റൊക്കെ എടുത്തോട്ടെ. 2 അഡൾട്ട് ആണെങ്കിൽ 20 രൂപയാണ് ടിക്കറ്റിന്, ഫാമിലി ആണെങ്കിൽ 40 രൂപയൊക്കെയാണ്. അവിടെ ഫീ ആണ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത് ബോർഡിൽ. ഇത് വേറെ ഒന്നുമല്ല, ആ ബോട്ടിൽ കാണിച്ചു തന്നത്. നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് പ്ലാസ്റ്റിക് ഐറ്റംസ് കയറ്റണം എന്നുണ്ടെങ്കിൽ അവരിൽ നിന്നൊരു ടാഗ് ഒട്ടിക്കണം. 20 രൂപയാണ് ആ ടാഗിന്. നമ്മൾ തിരിച്ചു പോകുമ്പോൾ അവർ ആ പൈസ തരുന്നതായിരിക്കും. അങ്ങനെ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്താണ്, അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് വായോ കേട്ടോ. അടിയിൽ പറന്നിറങ്ങിട്ടോ. 5000-ൽ പരം ശബ്ദം അനുകരിക്കാൻ കഴിവുണ്ടെന്ന്. 10 മുതൽ 15 വർഷം വരെ ആയിച്ചു. ആണുണ്ടോ കൂട്ടുകാരെ? അത് ഇതാണ് കേട്ടോ. അത് കുറച്ചധികം ഇരിക്കില്ല അവിടെ എടുക്കാനായിട്ട്. ശുക്കർ പാർട്ടിജ് എന്നാണ് ഇതിൻ്റെ എന്ത് ശാസ്ത്രീയ നാമം. ശുക്കർ പാർട്രിഡ്ജ് എന്നാണ് പേര്. ഇത് അവിടെ ഉണ്ട്. ഫ്രാൻസിന് കാണിച്ചുതരാം. ഇങ്ങനത്തെ ചില ഇനി ഇവിടുന്ന് ചിലക്കുക അല്ല, ആ ചില ഇതിൻ്റെ അല്ല കേട്ടോ. കപ്പിന് ഇത് സൈഡിൻ്റെ ഇതിൽ തത്തകളും കെടുക്കുന്നുണ്ട് കേട്ടോ. തത്തകൾ വേറെ കൂട്ടിൽ 3 കൂടും 4 കൂടും ആടി. അതൊക്കെ വേറെ. ഇത് ചേട്ടൻ പഴമൊക്കെ വെച്ച് കൊടുക്കണം കേട്ടോ കൂട്ടുകാരാ. ഇത് വേറെ ഒന്നുമില്ല, ഇത് കൂട്. അതിൽ എന്തെങ്കിലും കൊണ്ടിടാനുള്ള സാധനങ്ങളായിരിക്കും വിചാരിച്ചു. നമ്മളിതെന്തായാലും ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ ഈ വീഡിയോ. ഫുള്ളായിട്ട് എടുക്കുന്ന ആഗ്രഹം. അന്നത്തെ പോലെ സ്വിച്ച് ഓഫ് ആവാച്ചാൽ മുഞ്ചു. ഞാൻ ഈ കടപ്പുറത്ത് പോയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ സ്വിച്ച് ഓഫ് ആയി. പിന്നെ എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ ആ വീഡിയോ ഡിലീറ്റ് ആയി മുഞ്ചു. ഇവിടെ കുറച്ച് സസ്യവർഗ്ഗങ്ങളുണ്ട് കേട്ടോ. കണ്ടോ, ആടലവടകം, വയമ്പ്, അതായത് മറ്റേ എന്താണ് അതിൻ്റെ പേര് ഞാൻ പറഞ്ഞത്, ദശപുഷ്പങ്ങളിൽ പെടുന്നതും പിന്നെ അതുപോലെ ഔഷധ സസ്യങ്ങളിൽ പെടുന്നതും ഒക്കെ ആയിട്ടുള്ള കുറേ സസ്യവിഭാഗങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. ഇതാണ് നമ്മുടെ കുറേ ജീവികളെ ശല്യം ചെയ്യുക, ഭക്ഷണം നൽകിയത് പിടിക്കപ്പെടുന്നവർക്ക് വലിയ ഭേദഗതി നിയമം 1995 3000 രൂപ പിഴയും 3 വർഷം വരെ തടവ് ലഭിക്കുന്നതാണ്. ഈ സംഭവം നമ്മുടെ വീടിൻ്റെ അടുത്ത് കണ്ടല്ലോ. അത് നമ്മുടെ വീടിൻ്റെ കണ്ടില്ലേ എല്ലാവരും? പാടത്തൊക്കെ ശരിക്കും കന്യാസ്ത്രീ കൊക്ക് എന്നാണ് ഇതിനെ പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറയട്ടെ. എൻ്റെ ഒരു നിഗമനം വെച്ചിട്ട് അതിൻ്റെ അവിടെ വൈറ്റും കറുപ്പും, അതുകൊണ്ടാണ് അതിനാ പേര്. കരിങ്കൊക്ക് അഥവാ കന്യാസ്ത്രീ കൊക്ക് എന്നാണ് പറയുന്നത്. ഇതേ കൂട് കാണിച്ചെടുത്തിട്ടുണ്ട്. കൂട് കണ്ട അടിയൊക്കെ പക്ക വൃത്തിയുണ്ടോ, നല്ല നീറ്റായിട്ട് ഇവര് നോക്കുന്നുണ്ട്. കണ്ട ഇതിന്റെ പേര് ഈ മഞ്ഞ് പോലുള്ള സംഭവമില്ലേ അതിന്റെ കഴുത്തിൽ, അതുകൊണ്ട് തന്നെ അതിനെ സിദ്ധികണ്ട എന്ന പേരും കൂടി ഉണ്ടായിരുന്നു. മഞ്ഞല്ലേ വെള്ളയും ഇത് എവിടെ ഇത് മഞ്ഞ് പോലുള്ള ആവരണം കഴുത്തിൽ. മഞ്ഞ് അങ്ങനെ മഞ്ഞാന്നാണ് കേട്ടത്. പരുന്ത് കൂട്ടുകാരാ. പരുന്തിന്റെ പൊടി സാധനത്തിനാണ്ടോ ചേട്ടൻ? കണ്ട് അപ്പുറത്തേക്ക് കാണിച്ചു കൊടുക്കാറ് കൂട്ടുകാരുന്നത്. ഒരു ഡോൺ ഇരിക്കുന്നുണ്ടോ? സെറ്റ് നിൽക്കാം.
അതിൻ്റെ ഉള്ളിലൊക്കെ ഇരിക്കുന്ന കുട്ടികൾ. ഒരാളതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ടോ? സിക്കടിച്ചിരിക്കുന്നുണ്ടോ? ഇവിടെ എഴുതിച്ചെന്ത് മനസ്സിലത്തെ ഭയപ്പെടുത്തിയാൽ ഇവ ചത്തതുപോലെ അഭിനയിക്കുന്നു. ഇതെന്താണെന്നറിയോ? ചക്കിപ്പരുന്ത് അഥവാ ഗരുഡൻ എന്നിൻ്റെ ഇതിൽ വിഭാഗത്തിൽപ്പെട്ടതാണിത്. ഇതിനൊരു പരുന്തിൻ്റെ ഇതെന്ന് പറയുന്നത് ആയുസ് 10 മുതൽ 15 വർഷം വരെയാണ്. മനസ്സിലായി? അപ്പോൾ ചെമ്പരുന്ത് കൃഷ്ണപ്പരുന്തുണ്ട്, അതും 10 മുതൽ 15 വർഷം. കൂട്ടുകാരോ ഇഷ്ടം പോലെ മൂങ്ങ, എന്താ രസം മൂങ്ങാനും മൂങ്ങ മൂക്കിട്ടോ അത്ര പറയിട്ടിരിക്കും. ഞാൻ അടിയിലല്ലോ 1 2 3 4 5 6 7 8 9 10 11 12 എല്ലാവരും ഇങ്ങനെ ബൊമ്മകൾ വെച്ച പോലെ സെറ്റ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. കണ്ട അല്ലേ? ദേഷ്യം അവിടെ കണ്ടോ? നല്ല സെറ്റായിട്ടാണ് എല്ലാവരും ഇരിക്കുന്നത്. കണ്ടോ? നീറ്റായിട്ട് നോക്കുന്നുണ്ട്, ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുന്നത് ഏഷ്യയിലെ ഉഷ്ണമേഖല പ്രദേശങ്ങളിലാണ് ഇവറ്റകളെ കണ്ടുവരുന്നത്. 10 മുതൽ 15 വർഷം വരെയാണ് ഇവർക്ക് ആയുസ്. മുട്ട വിരിയുന്നതിന് വരെയുള്ള ദൈർഘ്യം 25 മുതൽ 28 ദിവസം വരെയാണ് ഇവറ്റകളുടെ മുട്ട വിരിയാനുള്ള ഇത്. ഇതിൽ പെൺപക്ഷികളെ അപേക്ഷിച്ച് ആൺപക്ഷികൾക്ക് വലിപ്പം കൂടുതലായിരിക്കും. അപ്പം ഇതിൽ ഏറ്റവും വലുതായിട്ടിരിക്കുന്നതൊക്കെ ആൺപക്ഷികളാണ്. ഇത് കൂമെന്നാണ് ഇവർ എഴുതിയിരിക്കുന്നത് കേട്ടോ. നമ്മൾ മൂങ്ങാന്നും പറയും അല്ലേ? കൂമെന്നാണ് ഇവർ എഴുതിയിരിക്കുന്നത്. നമ്മൾ മൂങ്ങാന്നും കൂടി പറയാറുണ്ട്. ഇതൊക്കെ ഇങ്ങനെ നിരീക്ഷിച്ചിട്ടാ പിടിക്കുന്നത്. ഇതൊക്കെ ചെറിയ മീനുകളുണ്ട് കേട്ടോ കൂട്ടുകാരെ. ചെറിയ ചെറിയ മീനുകൾ കാണാൻ പറ്റും. ചെറിയ ബന്ധപാല, ശംഖുപുഷ്പം, ഞാൻ പറഞ്ഞില്ലേ ദശപുഷ്പങ്ങളിൽ പെട്ടതും നമ്മുടെ ഔഷധ സസ്യങ്ങളൊക്കെ അവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ശരിക്കൊരു നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുപോകുന്നത്. അങ്ങോട്ട് നോക്കി ഈ കുരുവികളുടെ നമുക്ക് സോഷ്യലിലും പഠിക്കാനുണ്ടായിട്ടുണ്ട്, സയൻസിലും പഠിക്കാനുണ്ടായിട്ടുണ്ട്. കുരുവികളുടെ കൊക്കിനെ കുറിച്ചിട്ടും അതിൽ നിന്നുള്ള വ്യത്യാസങ്ങളെ കുറിച്ചിട്ടുണ്ട്. കൃഷ്ണേട്ടൻ്റെ കുറ്റപേര് മുണ്ടി, പരുന്ത്, കുരുവി, അവരെ കൊക്കുകളുടെ പ്രത്യേകതയാണ്. ഓരോ പക്ഷികൾക്കും മേരെ തിന്നാനുള്ള അനുസരിച്ചിട്ടാണ് അവരെ കൊക്കുകളെ പ്രാകൃതപ്പെടുത്തിയിരിക്കുന്നത്. വേഴാമ്പൽ, വെള്ളക്കൊക്ക്, പ്രാപ്പിടിയൻ, പിന്നെ പാതിരാക്കൊക്ക്. പക്ഷെ ഇതിലൊന്നും ഇല്ല കേട്ടോ, വെറുതെ ഇങ്ങനെ ഇതാക്കിയിട്ടാണ്. പിന്നെ ഇത് താറാവ്, കൃഷ്ണേട്ടാ അതിനൊക്കെ എടുക്ക് താറാവ്. എൻ്റെ ഒരു നിഗമനം വെച്ചാൽ അത് ഇതിലൊക്കെ ഉണ്ടായ ജീവികൾ ചത്തുപോയിരിക്കണം അല്ലേ? അതൊക്കെ ഒഴിഞ്ഞു കിടക്കണം. എൻ്റെ ഒരു കാരണം തോന്നുന്നു. അതവിടെ ടോയ്ലറ്റാണ്. നല്ല തിരക്കുണ്ട് എല്ലാ ഭാഗത്തും. ഇന്ന് അതായത് സാറ്റർഡേ ആണല്ലോ, ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പം ആൾക്കാർ നോക്കി മണി പ്ലാന്റ് ഇവിടെ നിന്ന് പൊട്ടിക്കാൻ പറ്റാത്ത കാരണമാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മണി പ്ലാന്റ് ഒക്കെ പൊട്ടിച്ച് പോയാനെ. ഇത് ഇല്ല ഇല്ല ഇവിടെ ഇന്ന് കൊടുത്തിട്ടില്ല. അത് അവിടെയാണ് നല്ലുണ്ട് കേട്ടോ. ഭയങ്കര എനിക്ക് തോന്നുന്നു ഇവിടെ കുരങ്ങനാന്ന് തോന്നുന്നുണ്ട്. കുരങ്ങനല്ല, കുറുക്കൻ. യെസ് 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 ദേവ്. കുറുക്കൻ ഓടി ഓടി കളിക്കുന്നുണ്ട് കൂട്ടുകാരോ. കുറുക്കൻ അതെന്തിനാ ഇങ്ങനെ ഓടണേ? അത് വെറുതെ ഓടുന്നു. എത്ര 5 ദിവസത്തേക്ക് എടുക്കുക. നല്ല കടി പിടിക്കില്ലേ കുറുക്കൻ? ഈറ്റകളും പട്ടികളെ നമ്മുടെ അവിടുത്തെ നായകളെ വെച്ചിട്ട് ഈറ്റങ്ങളുടെ സവിശേഷത എന്താന്ന് പറയുന്നത് വാടിയെന്നാ നിൽക്കത്. എനിക്ക് വോമിറ്റ് ചെയ്യാൻ തോന്നുന്നു. നമ്മൾ നേരത്തെ കൂമന്നല്ലേ അവിടെ പറഞ്ഞത്? ഇത് മൂങ്ങ. അപ്പൊ വ്യത്യാസം ഉണ്ട് കേട്ടോ. കൂമനും മൂങ്ങയും തമ്മിൽ വ്യത്യാസം ഉണ്ട്. അതാണ് ഇത് തന്നെയാണ് വെള്ളി മൂങ്ങ എന്ന് പറയുന്നത് കേട്ടോ. ബേൺ ഓവൽ
വിളകൾ നശിപ്പിക്കുന്നത് അതിൻ്റെ ഉള്ളിട്ടാണോ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് മുള്ളം പന്നിയാണ് കൂട്ടുകാർ. അതിൻ്റെ ഉള്ളിൽ മുള്ളം പന്നി കൂട്ടുകാരാ. മുള്ളം പന്നി സൂപ്പർ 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 സാധനങ്ങളാണ് മുള്ളം പന്നി. ഫസ്റ്റ് കാണാൻ വീട്ട് നിറച്ചുമ്പോഴാണ് ഈറ്റങ്ങൾ വല്ല അപകടം വന്നാലും ഈറ്റങ്ങൾക്ക് നേരെ വല്ല മറ്റേ മൃഗങ്ങളൊക്കെ കടിക്കാൻ മുള്ളിച്ച് ഇങ്ങനെയല്ലേ വീശല്ലേ മുഖമൊക്കെ ഒരു മൊയിലിൻ്റെ ഒക്കെ ഒരു രൂപല്ലേ. മൊയിലിൻ്റെ മുഖം ഇത്തിരി വലുതായി ഇത്തിരി സൂം അന്നാണ് പോയത്. നല്ല പച്ചപ്പാണ് കേട്ടോ, കുഴപ്പമില്ല, നല്ല രസമുണ്ട്. ഇത് തൃശ്ശൂര് ഇതിൻ്റെ ഉള്ളിൽ മുതലേ എന്തോ ഉണ്ടായിരുന്നു കൂട്ടുകാരാ. ഒന്നുമില്ല ഇവിടെ, ഒന്നുമില്ല. ഇവിടെ കുറുക്കന്മാരായിരുന്നു അതിൻ്റെ ഉള്ളിലൊക്കെ. പക്ഷെ ഇപ്പോൾ ഇവിടെ ഒന്നുമില്ല. ഇവിടെ വെറുതെ ഇങ്ങനെ ഇതാക്കിയിട്ടേക്കാണ്, ശൂന്യമാക്കിയിട്ടേക്കുന്നു. അവിടെ എന്തോ ഉണ്ട്, അവിടെ ഒന്നുമില്ല. അവിടേക്കുള്ള വഴിയൊക്കെ അടച്ചു. എന്നുവെച്ചാൽ ഒന്നുമില്ലാത്ത കാരണമാണ് കേട്ടോ. എന്നുവെച്ചാൽ ആദ്യം വെച്ചാൽ ഇഷ്ടംപോലെ സാധനങ്ങളായിരുന്നു ഇവിടെ. എന്നുവെച്ചാൽ ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പോൾ എന്തിനുള്ള ഭക്ഷണം കൊണ്ടുവന്നിട്ടാണ് മാവില മാഞ്ഞിരിക്കും. ഇതാണ് മ്യൂസിയം, ആർട്ട് മ്യൂസിയമാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്കൊരു സൂപ്പർ സംഭവം കാണിച്ചു തരാനുണ്ട്. കയറുമ്പോൾ എന്തായാലും നമുക്ക് കാണാം അതിൻ്റെ ഉള്ളിലുള്ള സംഭവം എന്താണ്. ഇങ്ങനെ നടന്നു വരുമ്പോൾ ഇരിക്കാനൊക്കെ ആയിട്ട് സീറ്റിംഗ് കപ്പ, ഇരിക്കാനും ശ്രമിക്കാനൊക്കെ ആയിട്ട് ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മാനുണ്ടെന്ന്. അധികമില്ല, കുറച്ച് മാനുണ്ട്. ഉള്ളത് നമ്മൾ കാണിച്ചു പറ്റുന്നതായിരിക്കും. ഇത് നമ്മൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് കാണാൻ പറ്റും. കൂട്ടമ്മാൻ, പുള്ളിമാനല്ല, പുള്ളിമാനുണ്ട്, കുട്ടിമാൻ. കുറേ ഉണ്ട് കേട്ടോ മാൻ്റെ ഇവിടെ. ആദ്യം കണ്ടുവിടാൻ വരുന്നുണ്ട്. ഒരു ചില ഐറ്റങ്ങൾക്ക് കൊമ്പുണ്ട് അല്ലേ, ചില ഐറ്റങ്ങൾക്ക് കൊമ്പിലുണ്ട്. അതിന് കൊമ്പുണ്ട്, ഇതിനൊന്നും കൊമ്പില്ല. കൊമ്പില്ല. നടക്കടി കുട്ടിയെ പതുക്കെ നടന്നിട്ടുള്ള കുട്ടിക്ക് ഇങ്ങനെ കാഴ്ച കാണാൻ നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഇതിനുള്ള ടീച്ചർ കൊണ്ടുപോകണുണ്ടോ? ഇതിന് ആർട്ട് മ്യൂസിയം ഉണ്ടോ എന്നുവെച്ചാൽ കയറാണ്ട് സമയം നമുക്ക്. എന്നുവെച്ചാൽ പുറത്തെ കാഴ്ചകൾ വന്നതിന് ശേഷം കുഞ്ഞുങ്ങൾക്ക് ശരീരത്തിലെ പുള്ളികൾ കാണപ്പെടുന്നു, പിന്നെ അത് വളരുമ്പോൾ അപ്രത്യക്ഷമാകുന്നു. അപ്പോൾ അത് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത. ഞാൻ പിടിക്കാം അവസരമാണ്. വെള്ളം നീ തന്നെ പിടിച്ചിട്ട് പിടിക്കാച്ചാൽ പിടിക്കില്ല. ഇതിൻ്റെ ഉള്ളിൽ ഒന്നിനും ഞാൻ കാണുന്നില്ല. ഇതാണ് ഒരു എമ്മതിൻ്റെ ഉള്ളിൽ അറ്റത്തൊക്കെ ഉണ്ട്. നമ്മൾ തൊട്ടെടുത്തുള്ളൂ ഈ മുറിച്ചിന് കിട്ടും. നമ്മൾ ആദ്യമൊക്കെ കിട്ടിയിരുന്നു, ഇപ്പൊ കിട്ടുമെന്ന് എനിക്കറിയില്ല. ഇപ്പം കിട്ടുന്നു വിചാരിക്കുന്നു. എന്തൊക്കെ ഒരു പാപല്ല നിരോധനായേക്കാന്ന് തോന്നുന്നു. ഇറ്റങ്ങൾക്ക് കഴുത്തിൽ സാധനം മേടിക്കാനുണ്ട. എന്തുകൊണ്ടാണ് അറിയാം, ഇതാണ് ഏമൂട്ടാ ലക്ഷ്മട്ടാ. അതിൻ്റെ ഇതവിടെ കൊടുത്തിട്ടുണ്ട്, വായിച്ചു നോക്കിക്കോട്ടെ. അതിൻ്റെ ബോർഡ് അത് ഒട്ടകപ്പക്ഷിയാണ്. ഞാൻ ഫസ്റ്റ് പറഞ്ഞാണ് ശരി. ആഫ്രിക്കയിലെ മരുഭൂമികളിലൊക്കെ കാണപ്പെടുന്നതാണ് ഒട്ടകപ്പക്ഷി. 40 മുതൽ 45 വർഷം വരെയാണ് ആയുസ്. മുട്ട വിരിഞ്ഞതിനുള്ള ദൈർഘ്യം 35 മുതൽ 45 ദിവസം വരെ. ഒട്ടകപ്പക്ഷിയുടെ കണ്ണുകൾക്ക് അവിടെ തലച്ചോറിനേക്കാൾ വലിപ്പമുണ്ട് അവരെ കണ്ണുകൾ. അതാണ് അവരെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. ഇതൊരു തറവാട് പോലെയൊക്കെ സെറ്റ്. നമ്മുടെ ഫോണിൻ്റെ ഇത് ഓണായി കിടക്കുന്നു, ഫ്ലാഷ്.
എന്താണെന്നറിയില്ല ചേട്ടാ. ഇതാണോ യമു? ഇതാണ് യമു. യമു തോന്നുന്നുണ്ട്. ഇതാണ് യമു. ഇതാണ് യമു. അറ്റത്ത് കാണണ്ട. ഇതിന് യമൂട്ടാ. രണ്ടാമത്തല്ലേ യമു. അവൾക്ക് തെറ്റിയതാണ് കൂട്ടുകാരാ. പതുക്കെ നടക്കാം. ഇതല്ലേ യമു? ഇതിന് യമു. ഇതാണ് യമു. നമ്മൾ നേരത്തെ പറഞ്ഞ ഒട്ടകപക്ഷി. ഇതാണ് യമു. തെറ്റി പറഞ്ഞു പോയതാട്ടോ. പക്ഷെ എനിക്ക് ആദ്യം ഒട്ടകപക്ഷി അടുത്ത മാൻ കിടക്കാം. ഓരോ ഇത് കൃഷ്ണമൃഗം. മാനല്ല, കൃഷ്ണമൃഗമാണ്. അതന്നെയാണ് യമു. ഇതന്നെയാണ് യമു. അതല്ലേ ഞാൻ പറഞ്ഞത്. ഇത് കൃഷ്ണമൃഗമാണ് കേട്ടോ. ഇത് മാനല്ല. വ്യത്യാസമുണ്ട്. ഒക്കെ ഒരു ഇതാന്ന് വെച്ചിട്ട് ഇത് 11 മുതൽ 12 വയസ്സ് വരെ ആയുസുള്ളൂ. മധ്യകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ കാണപ്പെടുന്നു. ഗർഭകാലം 160 മുതൽ 180 ദിവസം വരെ. കൂടുതലായിട്ട് ഞങ്ങൾക്ക് വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ഈ മറ്റേ വേട്ടയാടൽ കാരണം. ഇത് നമ്മളവിടെ കണ്ടത് യമു. ഇവിടെ മുട്ടയ്ക്ക് നീല കലർന്ന പച്ച നിറമാണുള്ളതെന്ന് യമുവിന്റെ മുട്ടയ്ക്ക്. യമുവിന്റെ ഓരോന്നിനും ഓരോ ശരിക്കും മറ്റേ ഇല്ലം പോലെ കേട്ടോ. രസം കാണാൻ. ജീവനക്കാർക്കൊക്കെ ചിലപ്പോൾ പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. ചിൽഡ്രൻസ് കുട്ടികൾക്കുള്ള പാർക്കൊക്കെ ഉണ്ട്. കുട്ടികൾക്കുള്ള പാർക്ക്, വലിയവർക്കുള്ള പാർക്കല്ല കേട്ടോ. കുട്ടികൾക്കുള്ള പാർക്കാണ്. നമ്മളിങ്ങി പോണതാണ് ഗ്രാൻഡ് സ്ഥലം. ഇപ്പൊ പട്ടാംസക്ക് എന്ന് പറയുന്ന അവിടെ. അതൊന്ന് വരുമ്പോ കാണാലോ. കയറിക്കോട്ടെ, കയറണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ പോണാണ് ഇപ്പൊ പട്ടാംസിന്റെ സ്ഥലത്തൊക്കെ കാണിച്ചിട്ടുണ്ട്. അവിടെ ഉണ്ടാവുന്ന വിചാരിക്കുന്നു. മുള്ളൻ കൈനി ഒരു മരം വെച്ച് മുള്ളൻ കൈനി എന്നാണ് ആ മരത്തിൻ്റെ പേര്. ഇവിടെ മ്ലാവ്, ഹിപ്പോപ്പൊട്ടാമസ്, മ്ലാവ്. ഈ മാനിന്റെ ഇതിൽ പെട്ടതാണ്. പാർക്ക് സൂപ്പറായിട്ട് കാണിച്ചു തരാൻ ഞാൻ പറഞ്ഞു. കൂട്ടുകാരെ ഇടയ്ക്ക് നിൽക്കേണ്ട ആവശ്യമില്ല. മ്ലാവ് കേട്ടോ. പിന്നെ ഇന്ത്യയിൽ കാണുന്ന ഏറ്റവും വലിയ മാനിന് എനിക്ക് മ്ലാവ് മ്ലാവ് കലമാൻ എന്നാണ് അതിൻ്റെ പേര് കേട്ടോ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണുന്ന വലിയ മരം അതാണ് മ്ലാവ്. ഇത് അവിടെ ഉണ്ട് പറയാം. നമുക്ക് അവിടെ കാണിച്ചെടുക്കാം. ദയവായിരുന്നു. പക്ഷെ ഞാൻ ഈ സമയം ചാർജ് നോക്കിയില്ലേ, അതില് കൈ തട്ടിപ്പോയി. ആ സൈഡിക്ക് പിടിക്കുന്നു. ഇത് മരണ്ടാ. അതിന് പറഞ്ഞ നേരത്തെ ഫസ്റ്റത്തേൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ ഡിലീറ്റ് ആയി പോയി. നമ്മൾ വീണ്ടും അവിടേക്ക് നടക്കുന്നു. നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാനായിട്ട്. ഇങ്ങോട്ട് വരില്ല. ഫുഡ് കൊടുക്കുന്ന കൂട്ടുകാരാ. അപ്പോൾ ഹിപ്പോപ്പൊട്ടാമസ് കാണാം. അത് കാണാനായിട്ട് നല്ല തിരക്കാ. പക്ഷെ ആള് ഈ സൈഡിൽ അങ്ങോട്ടാണ് നിൽക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇപ്പുറത്തോട് പോയിട്ട് കാണിച്ചു തരാം. സിമ്പിളായിട്ട് കാണിച്ചു തരാം. അവരവിടെ നിന്ന് എടുക്കുന്നു. ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. കാണുന്നുണ്ടോ കൂട്ടുകാരാ? കാണുന്നുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ അപ്പുറത്തോടെ കാണിച്ചു തരാം. 45 മിനിറ്റിന് വെള്ളത്തിനടിയിൽ ശ്വസിക്കാതെ കിടക്കാൻ കഴിയും. ഇവിടേക്ക് ഇത് 230 മുതൽ 250 ഡേയ്സാണ് വരെ പ്രസവകാലം എന്നാണ് കേട്ടോ. ഗർഭകാലം. ഇതിന്റെ പേര് രോഷ് എന്നാണ്. രോഷൻ ഞാൻ കാണിച്ചാൽ ക്ലിയർ ആയിട്ട്. ഇവിടെ കാണാൻ പറ്റില്ലേ കൂട്ടുകാരാ? അതായത് ഞാൻ ജനിക്കണ പാട് 1 കൊല്ലം പാട്. ഇതാണ് ഗൈസ് നമ്മൾ പറഞ്ഞ ഹിപ്പോ.
ഹിപ്പോപ്പൊട്ടാമസ് ഇട്ടാ നമ്മൾ പറഞ്ഞ ഹിപ്പോപ്പൊട്ടാമസ് ഇതാ നല്ല തീറ്റയിലാണ്. നല്ല തിരക്കാണ് കേട്ടോ അവിടെ. ഫിഷായിട്ട് ഇപ്പോൾ എൻ്റെ അടുത്ത് നല്ല തിരക്കാണ് കഴിച്ച്. നമുക്ക് വേഗം നടക്കാം, എന്നാൽ മാത്രമേ നമുക്ക് ബാക്കിയുള്ളതൊക്കെ കാണാൻ പറ്റുള്ളൂ. കണ്ടോ നല്ല തിരക്കാണ്. ശിവലിംഗമരട്ടോ അല്ല നാഗലിംഗമരട്ടോ, പിന്നെ ശിവലിംഗമരം കൂടി പറയും. ഒരു പ്രത്യേക മണമാണ് കേട്ടോ മരത്തിൻ്റെ അടുത്ത് വരുമ്പോൾ അല്ലേ. അതവിടെ വനം കാട് പതിഞ്ഞിട്ട് ചെറിയൊരു കാടെന്ന് പറയാം, കുറ്റിക്കാടെന്നൊക്കെ പറയും. അതേപോലെ നമ്മൾ തിരിച്ചിനി സിംഹങ്ങളുടെ കൂടത്തേക്ക് പോവുകയാണെങ്കിൽ സിംഹങ്ങളുടെ അടുത്ത് എത്തുമ്പോൾ ചാർജ് കഴിയാണ്ടിരിക്കട്ടെ കൂട്ടുകാരാ. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന. വീഡിയോ ചെറുതായിട്ട് ഷെയ്ക്കാവും, വേറെ ഒന്നല്ല, നമ്മൾ നടന്നു കൊണ്ടുപോകും. പിന്നെ നല്ല ക്യാമറ ഉള്ള ഫോണല്ലോ. അനുപാല ജാതി സ്ലോവിൽ നടന്നു വരുന്നത്, അതുകൊണ്ട് നമ്മൾ നേരം വൈകുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ ഉറപ്പ്. എന്നുവെച്ചാൽ കുട്ടിക്ക് നടക്കാനായിട്ട് കുറച്ച് പാടണേ. വന്ന വഴി വേഗം നടക്കണം. 20% ഫോണിൽ ചാർജ്. അപ്പോൾ നമ്മൾ എത്രയും വേണ്ടി നടക്കണം എന്നാണ്. സിംഹയുടെ അടുത്തേക്ക് പോകാൻ നമ്മൾ ഇതിൽ കൂടെ കിടക്കണം. ഇത് പാർക്കിക്കുള്ള വഴിയാണ്. പാർക്ക് കാണിച്ചു കൊടുക്കണമെങ്കിൽ പാർക്ക് കാണിച്ചു കൊടുക്കണം. വേഗം പോയിട്ട് പാർക്ക് കാണിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ സിംഹങ്ങൾ പാർക്ക് എന്ന് പറയാൻ എനിക്ക് വേറെ വലുതായിട്ടൊന്നും ഇല്ല, ചെറിയൊരു പാർക്ക്. പിള്ളേരെ കയറ്റി കയറാൻ പറ്റുന്ന പാർക്കാണ്, കുഴപ്പമില്ല. ഞാൻ അവിടെ നിന്ന് ജസ്റ്റ് ഓടിച്ച് കാണിച്ചാൽ അല്ലേ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആവും. അതാണ് കേട്ടോ. ഇല്ലില്ല, അവിടെ കുട്ടികളുണ്ടെങ്കിൽ മാത്രമേ അകത്ത് കയറ്റുള്ളൂ എന്നാണ് ഈ മാഡം പറയുന്നത്. കുട്ടികളുണ്ടെങ്കിൽ മാത്രമേ അകത്ത് കയറ്റുള്ളൂ എന്നാണ് ആ മാഡം പറയണത്. എന്ന് വെച്ചാൽ കുട്ടികൾക്കുള്ള പാർക്കാണല്ലോ, അതുകൊണ്ട്. മുതലുണ്ടെന്ന് പറച്ചിലുള്ളൂ, കാണാൻ പറ്റുമെന്ന് അറിയില്ല. നമുക്കത് ജസ്റ്റ് നോക്കാം, കാണാൻ പറ്റുമോ പറ്റില്ലേ എന്ന് നോക്കാം. മാറി ഈ മണ്ടയിലൊന്നും ഒന്നിനും കാണാനൊന്നുമില്ല. ഇതിന് കുളം കാണുന്നില്ല, നമുക്ക് ഇപ്പുറത്തോടെ നോക്കാം. ചിലപ്പോൾ ഈ മണ്ടയിലേനെ വന്ന് കിടക്കണമെങ്കിലോ അറിയില്ല. ഇത് കട്ടായിട്ട് വീണ്ടും പോയില്ലെങ്കിൽ പ്രശ്നമാണ്. ഇവിടെ ഇതിലില്ല കേട്ടോ കൂട്ടുകാരാ. എന്നുവെച്ചാൽ മുതലുണ്ടെങ്കിൽ ഇവിടെ എവിടെയും വന്ന് കിടന്നേനെ. പറയാൻ പറ്റില്ല, ഞാൻ കണ്ടില്ല.
കാണാത്ത കാര്യം പറയരുതല്ലോ. അരയന്നം വെള്ള പെലിക്കൻ അങ്ങനെയാണ് കൊടുത്തേനെ കേട്ടാ. വെള്ള പെലിക്കനാണ് കൊടുത്തേക്കണേ. അറിയന്നല്ലാട്ടോ കൊടുത്തേക്കണേ. സോറി. അതിന് സൂം ചെയ്തല്ലേ കാണാനായിട്ട് ക്ലിയറിറ്റി കുറവാ. ഇതാണ് അതല്ല എഴുതിയത്. ചായമുണ്ടി ഇതിൽ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. എനിക്ക് നീർക്കാക്ക, ചായമുണ്ടി, കാലിമുണ്ടി, പിന്നെ ഈ വെള്ളപ്പൊലിക്കൻ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. താറാവിൻ്റെ കുറേ അതിൻ്റെ കൊക്ക് കണ്ടോ ഭയങ്കര വലുതാണ്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ മറ്റേ സാധനങ്ങൾ ഉണ്ടായിരുന്നത്. എന്ത് ഇതല്ല ഇതിൻ്റെ അപ്പുറത്ത് ബാഹുബലിയിൽ അഭിനയിച്ചിരുന്ന ഒരു സാധനം മുള കണ്ട മുള കൂടാരം പോലെ. ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു പോത്ത്, കാട്ടുപോത്ത്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അവിടെ ഒന്നും കാണാനില്ല അവരെ. ഇവിടെയാണ് ബാഹുബലിയിൽ അഭിനയിച്ച മറ്റേ ആൾക്കാർ കിടന്നിരിക്കുന്നത്. പോത്തുകൾ ഇവിടെയാണ് നല്ലൊരു ഇരിക്കാനുള്ള വിശ്രമ കേന്ദ്രമൊക്കെ ഉണ്ട്. കുടിക്കാനുള്ള വെള്ളവും കലാതെ പുള്ളി ഇവിടെ ഇതാണ് പുള്ളിമാൻ. എടുത്ത് പോയി കാണിച്ചു പുള്ളിമാൻ കുറച്ചധികം ഉണ്ട്. കുറേ ഉണ്ട് കേട്ടോ. കുറച്ചധികം നല്ല നന്നായിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറത്തിന് അനു പറഞ്ഞ ബാഹുബലി സാധനം ഉണ്ടെന്ന്. ബെല്ല ഞങ്ങൾ അന്ന് വന്നപ്പോ ഇതല്ലായിരുന്നു, വലുതായിരുന്നു, ചെറുതാണ്. അവര് മാനുകളൊക്കെ ഭയങ്കര സ്നേഹത്തിലാണ് കേട്ടോ. നോക്കി യോജിമിച്ചാണ്. ഇതല്ലത് അത് പോയി ഇവിടുന്ന്. അത് കറുപ്പായിരുന്നു. ഭയങ്കര വലുതാർന്നത്. പാലിന് മാംസത്തിന് വേണ്ടി വളർത്തപ്പെടുന്നു. 15 മുതൽ 30 വയസ്സ് വരെ. ഇതിലൊരെണ്ണം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നിനെ മരിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഷൂട്ടിങ്ങിനൊക്കെ വിട്ടു കൊടുക്കില്ല അല്ലേ. റബ്ബർ മരം, ഇന്ത്യൻ റബ്ബർ മരം. നമ്മൾ മാറ്റില്ലേ പെൻസിലോണ്ടൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ബോട്ടിൻ്റെ എന്താണ്ട് സംഭവം ഉണ്ട്. ബോട്ട് കണ്ട പണ്ടത്തെ ബോട്ട്. രക്തം തമ്പുരാൻ എന്തിനെടുത്തിരുന്ന യൂസ് ചെയ്തിരുന്ന ബോട്ടാണത്. അതെ അതിൻ്റെ ചെറുത് അത് നമ്മൾ കണ്ട തന്നെ. ടുട്ടു, ഇതിൻ്റെ പേരാണ് ടുട്ടു. 2008 വന്നാണ് കേട്ടോ. അതിനപ്പുറത്ത് വേറെ ഉണ്ട്. ദൃശ്യാവിഷ്കരണം നടത്തുന്നു. ഇതിപ്പോഴല്ല കേട്ടോ, അത് കഴിഞ്ഞു പോയതിൻ്റെയാണ്. നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ഓടി എടുത്തേനാട്ടോ. കാലിന് തീരെ പൊക്കില്ല കേട്ടോ. സൈലന്റ് ഏരിയ നോക്കണ്ട, കലാപം മൂടാവും. ചിലപ്പോ കലാപം മൂടാവും എന്ന് പറയേ. പോയാലൊക്കെ പൊട്ടിയിട്ടുണ്ട് കണ്ട. കുക്കൊക്കെ വന്നിരുന്നിട്ട് കണ്ട എന്തൊക്കെ വന്നിട്ടുണ്ട് മീത്തൊക്കെ. മോളിൽ നിന്ന് കൊക്ക് കാഷ്ടൊക്കെയാണ് വീട്ടുകാരെ. മയിലിൻ്റെ ഒച്ചിന് നമ്മളിപ്പോൾ തന്നെ കേട്ടത് കുറച്ച് നേരത്തെ. അവിടെ നോക്കി നല്ല ഇങ്ങനെ നമ്മൾ കാട്ടിലെ രാജാവ് സിംഹരാജാവിൻ്റെ അടുത്തേക്ക് പോകാം. സിംഹം എങ്ങനെയുണ്ടെന്ന് അറിയില്ല. ഞാൻ കരഞ്ഞിട്ടുണ്ട് സിംഹോച്ചെടുത്തിട്ട്. ഞാൻ അമ്മയൊക്കെ വന്നിട്ട് വൈൽഡ് വന്യജീവി സംരക്ഷണ നിയമം, വൈൽഡ് പ്രൊട്ടക്ഷൻ ആക്ട് കേട്ടോ. മാംസ ബുക്കുകളാണ് ഇവിടെ നിങ്ങൾക്ക് കേട്ടോ. അതെ കാർണിനോവ കോർണറാണിത്. മുരുക പുലിമുരുക അമ്പരമുയരണ പുലിമുരുക. വേറെ സൂപ്പറായിട്ട് ഞാൻ കാണിച്ചാൽ കൂട്ടുകാരാ കണ്ട മോനെ.
അവിടെ പോയിട്ടൊന്ന് സൂപ്പറായിട്ട് കിട്ടും. പക്ഷേ ഒച്ചുണ്ടാക്കലുണ്ടാക്കൂട്ടോ. അന്ന് ഞാനപ്പോൾ ഉണ്ടാക്കില്ലായിരുന്നു. അല്ല ഇതാണ് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇത് റെസ്റ്റിലാണ്. ഒരാൾ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. അയാൾ റെസ്റ്റ് എടുത്തോണ്ടിരിക്കുകയാണ്. ഓള് സൂപ്പറായിട്ടാണ് നടക്കുന്നുണ്ടോ. ഡേഞ്ചറാണ്. ഇവിടെ ഇരിക്കണുണ്ടോ. അതിൻ്റെ ഉള്ളിൽ പുലിപ്പുലി. നിനക്കെതിരെ ആദ്യം നമുക്ക് അവിടേക്കൊക്കെ പോകാൻ പറ്റിയിട്ട് ഒരു കുട്ടീനെ ഇവിടെ വന്നിട്ട് പുലിയുടെ ഇതിൽ വീണ്ടൊരു കുട്ടി മരിച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇതിപ്പോൾ ഇങ്ങനെ ആക്കിയത്. അത് നമ്മൾ കറക്റ്റ് ഇങ്ങനെ നടന്നാ പോയിരുന്നത്. അങ്ങൂര് നടക്കണ്ട ശരി. വായൊക്കെ തുറന്ന് പിടിച്ചിട്ട് അവിടെ ഇത് വരയുമ്പുലി. അവിടെ ഉള്ള പുല്ലി നടക്കണോണ്ടാടാ. ഇതിന് വരയുമ്പുലി നമ്മൾ പറയാട്ടോ. പുലിമുരി കല്ലുള്ള പുലി അമ്പാ കണ്ട കാണണ്ട. മുരുക പുലി മുരുക. അയ്യോ പുലിയുടെ പട്ടണം അല്ലേ. ആ കൂട്ടിൻ്റെ ഉള്ള ഒരാൾ കിടക്കുന്നുണ്ട്. ആൾ നല്ല റെസ്റ്റിലുണ്ട്. അത് അപ്പുറത്തോടെ നമ്മൾ കാണാൻ പറ്റുള്ളൂ. അതേ കിടക്കണം പുലി. അത് ചെറിയ കുട്ടീന് കേട്ടോ. ഇയാളൊക്കെ അപ്പുറത്തോടെ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. ഇയാളെ അപ്പുറത്തോടെ നല്ല ക്ലിയർ ആയിട്ട് കാണിക്കാൻ പറ്റില്ലടോ. പറ്റുന്ന വിചാരിക്കണം. അപ്പം അപ്പുറത്തേക്ക് നടക്കുന്നു വിചാരിക്കാൻ പോവാ. അവിടെ എടുക്കണം. ആദ്യം ക്ലിയറിൽ എത്ര സൂം ചെയ്താലും നമുക്ക് ആദ്യം ക്ലിയർ കിട്ടില്ലേ. ഇതിലൊന്നല്ല കിടക്കുന്നത്. ഇതിൻ്റെ മുകളിൽ ഞാൻ പുള്ളി കാണിച്ചു തരാൻ കിടക്കണം. അത് റെസ്റ്റ് എടുത്തോണ്ടിരിക്കുന്നു. ഇവിടെ അവിടെ വിളിച്ചു അതൊക്കെ എടുക്കാണ്. സിംഹമാണ് സിംഹം നടക്കുന്നു കാണുന്നു. അവിടെ മയിൽ കൂട്ടുകാരെ അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. സിംഹം ഒച്ചെടുക്കാണ് ഗൈസ്. നല്ല ഒച്ചെടുത്തിട്ടപ്പോ തന്നെ ശരിക്കും ഭയങ്കര ബാസണല്ലേ. പേടിച്ചു, ഞാൻ പേടിച്ചു. आपको माइक में बोल दूँ सर, माइक लगा सर मेरे ശരി എന്നാ കാണാൻ വീഡിയോയിൽ കാണാൻ പറ്റുള്ളൂ. അപ്പുറത്തോടെ പോകാൻ പറ്റിയാന്നുണ്ട്. ഋഷിരാജ് എന്നാണ് ഇവിടുത്തെ വരയമ്പുലിയുടെ പേരിട്ട. ഒരാളോട് നൈസായിട്ട് ഉറങ്ങാൻ കേട്ടോ. ആളെ എനിക്കും കാണുന്നുണ്ട്. ആളെ കാണുന്നുണ്ട്. ഇവിടുന്ന് കാണിച്ചു പക്ഷേ കറക്റ്റായിട്ട് എടുക്കാൻ ക്ലിയർ ആവില്ല. ഇരുട്ടായി തുടങ്ങി തന്നെ ഒരു 5 മണിയില്ലോ. നോക്കി അങ്ങോട്ട് നോക്കി ഒരാൾ കിടക്കിരിക്കുന്നുണ്ട്. അത് നല്ല
തിരിച്ച് പോകണം. തിരിച്ച് അതിൽ തന്നെയാണ് പോണ വഴി. നമുക്ക് നല്ലത് കാണിച്ചിരാന്ന് വെച്ചിട്ട് ആയി ഇപ്പം വേണ്ട നിങ്ങൾ. ഇതാണ് നമ്മുടെ മയിലമ്മ. മയിലമ്മല്ല മയില്, കുട്ടി മയിലാണ് കേട്ടോ കൂട്ടുകാരോ. നല്ല ക്ലിയർലി ഞാൻ ഫോണിൽ ചാർജ് ചെയ്യാൻ പറഞ്ഞില്ലേ, ചാർജ് ആദ്യം ഷോർട്ടായിരുന്നു, ക്ലിയർ പറഞ്ഞു. മയിലും കുട്ടികളെ കണ്ടോ? ഞാൻ ആദ്യം ഏറ്റിനെ ഇത് മയിലും കുട്ടിയല്ല, ഇത് എരണ്ടാമത്തെ. വെള്ള കളറിലുള്ള സാധനം വേണ്ട. ആണിനും പെണ്ണിനും അത് മയില് കുട്ടി കേട്ടോ. മയിലും കളർ വെച്ചിരുന്നല്ലേ. അപ്പൊ ഇത് മയില് കുട്ടിയാണ് അല്ല, അത് എരണ്ട. കേട്ടാ പക്ഷെ അങ്ങോട്ട് കടത്തി വിടില്ല. ഈ ചെടികളുടെ മാത്രോട്ട് ഇവിടെ കിടക്കണേ കാലൊക്കെ ആദ്യം ഇത് ഇപ്പുറത്തൂടെ ഒക്കെ കടത്തി വിട്ടിരുന്നു. ഇപ്പോൾ ഇതിലൂടെ ഒന്നും കടത്തി വിടില്ല. ആൾക്കാർ പോയിന്നല്ല, എല്ലാവരും ചത്തൊടങ്ങി. ഇപ്പോൾ അതുകൊണ്ടാണ് അവിടേക്കൊക്കെ പോവായിരുന്നു ആദ്യം. ഇങ്ങനെയൊക്കെ ആയിരുന്നു വഴി, കറുത്ത എടുത്തൊക്കെ പോയി നിൽക്കാം. പക്ഷെ ഇപ്പം അങ്ങോട്ട് കടത്തി വിടില്ല. ഒരു കുട്ടി പെട്ടെന്ന് വീണിട്ട് കയ്യിൽ നിന്ന് വീണിട്ട് അങ്ങനെ നാട് മരിച്ചു. അത് കാരണമാണ്. ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടാവും അറിയില്ല, ഒന്നില്ലാന്ന് തോന്നുന്നു. ഒന്നുമില്ല കൂട്ടുകാരാ, കാണില്ല നമുക്കൊന്നും. ഒന്നുമില്ല, കാണാണ്ടല്ലോ ഒന്നുമില്ല. കുരങ്ങൻ കിടക്കണം അവിടെ ഒന്നില്ലാന്ന് പറയില്ല. ഹായ് കുരങ്ങ, ചേട്ടാ അനിവാ ഏ ആ ഇവിടെ എന്തടി എന്തിന് നോക്കിയിരിക്കണ ഒറ്റയ്ക്കുള്ളൂ. ഹായ് ഹലോ. അവിടെ ഒറ്റയ്ക്കുള്ള ആൾക്ക് ജാതി വിഷമം എന്നുവെച്ചാൽ കൂട്ടുകാരില്ലല്ലോ. അവിടെ സാധനം കിടക്കണ അതാണ് മരപ്പട്ടി. മരപ്പട്ടിയുള്ളത് മരപ്പട്ടിയാണ് എഴുതി വെച്ചാണ് മരപ്പട്ടി. ഞാനത് നോക്കി. ആ ഈ സാധനത്തിന് നമ്മളവിടെ കണ്ടിരുന്നു, ഞാൻ പറഞ്ഞില്ലേ കൊഞ്ഞിട്ട്. നമ്മള് നടക്കുമ്പോ ഇതാണ് മരപ്പട്ടി കേട്ടോ. ആളതിൻ്റെ ഉള്ളിലാണ്, ക്ലിയർ കിട്ടില്ല. പനയിൽ നിന്നും കള്ള് കട്ടി കുടിക്കലാണ് അതിൻ്റെ ഇടയിൽ വേറെ ഒരാൾ അവിടെ നിന്ന് എത്തിച്ചു നോക്കുന്നുണ്ട് കൂട്ടുകാരാ. അത് നിങ്ങൾ കാണുന്നുണ്ടോ? ഒരു എലിക്കുഞ്ഞ് നോക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. നല്ല രസമുണ്ട് എനിക്ക് കാണാനായിട്ട്. ആള് പെട്ടെന്ന് നോക്കിയപ്പോൾ ഇങ്ങനെ എത്തിച്ച് നോക്കാണ് കൂട്ടുകാരെ. അതേ സ്വർണ്ണക്കോഴി എന്നാണ് കോഴിയാണിത്. നല്ല രസമുണ്ട് കളർ കാണാൻ. കോഴികൾ കോഴിയുടെ സെക്ഷനാണ് കേട്ടോ. അടുത്ത സ്വർണ്ണക്കോഴി കുറച്ച് എടുത്ത് പോയിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത് മാത്രമാണ് കേട്ടോ കൂട്ടുകാരെ കുറച്ച് എടുത്ത് പോയിട്ട് കാണിക്കാൻ പറ്റണേ. ബാക്കി എല്ലായിടത്തും അടച്ചു കൂട്ടിയിട്ട് കാരണം കടത്തുന്നില്ല. പാലും കണ്ടാൽ നമുക്ക് ചീത്ത വെക്കും. എല്ലാവരും അവിടെ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന എന്തെങ്കിലും ഉണ്ടാവുമെന്ന്. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മൾ നോക്കാൻ പോകുന്ന കൂട്ടുകാരെ. മുതല ഇവിടെ ഇനി മുതല കേട്ടോ. കാണണ്ടോ നിങ്ങള്? കാണണ്ടോ? നീളണ്ടല്ലേ അതെ പൊന്തലുണ്ട്. കൂടെ വരുന്നൊക്കെ തോന്നുന്നുണ്ട്. ഇത് ഫുള്ള് കുരങ്ങന്മാരാണ് കൂട്ടുകാരെ. നമുക്ക് അതിൻ്റെ അപ്പുറത്തൂടെ കടന്നിട്ട് കാണിച്ചു തരാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. കാണിച്ചാൽ
അടുത്തത് പാമ്പുകളെ അടുത്ത് പാമ്പുകളെ സെഷനായിരിക്കും. പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് കയറണ്ട നമ്മള് അങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇതിനുള്ളിലേക്ക് ഇപ്പൊ കടത്തി വിടണേ ഇല്ലാണ്ട് ഇവിടെ ഫുള്ള് അടച്ചു പൂട്ടി. ഇങ്ങനെ നല്ലായിരുന്നു അടച്ചു പൂട്ടലൊന്നും ഉണ്ടായിരുന്നില്ല. അതെ പാമ്പുകളെ സെഷൻ കണ്ടോ. ഇത് മലമ്പാമ്പ്. നല്ല റെസ്റ്റ് എടുക്കാമെന്നുണ്ട് അദ്ദേഹം. നല്ല ഉറക്കിലാണ്, നല്ല ഉറക്കം. ഇത് ഇപ്പുറത്തേക്ക് കിട്ടാൻ അറിയില്ല. ഇത് പാമ്പായിരുന്നു അത് എടുത്ത് പോയി നിൽക്കാൻ പറ്റില്ല. ഒരിക്കൻ്റെ ബാക്കിൽ പിടിച്ച് വിടുന്ന നടക്കുക. ഉടുമ്പിനാണ് ഉടുമ്പ്. ഇങ്ങനത്തെ ഉടുമ്പിനൊക്കെ നമ്മളവിടെ, അതായത് ഞങ്ങളവിടെ കാണാറുണ്ട് കേട്ടോ. ആളെ തല കണ്ടോ എടുക്കുന്നത് ക്ലിയർലിയ, ലൈറ്റ് ചെയ്താലും ക്ലിയർലിയ. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട് പാമ്പുകൾ കാണിച്ചു കൊടുക്കാം. വെറൈറ്റി ആമകൾ. ഫുള്ള് പാമ്പുകൾ ദർശനം. ഒരാൾക്ക് എടുക്കുന്നത് ഇവിടെ, അതായത് ആ പാത്രത്തിന് ചുറ്റി കിടക്കുന്നുണ്ടോ അതുണ്ടാവാണ്. ഒരെണ്ണം അതിൻ്റെ ബാക്കിൽ ചുരുണ്ടൂടി കിടക്കുന്നു. ഒരെണ്ണം പച്ചളിപ്പാമ്പ് എന്ന് പറയും. ഇതിന് പച്ചളിപ്പാമ്പ് ഗ്ലാസ് എന്നെ ഇങ്ങനെ തൊട്ടുകൊണ്ടേയിരിക്കും. മറ്റേ എന്നിട്ട് പറയാ ഈ പാമ്പ് മറ്റേ ബാഹുബലിയിൽ ഉണ്ട് ഇങ്ങനെ മറ്റേ അമ്പയും വീടുണ്ട്. അത് ഈ സാധനമാണ്. പിന്നെ ഇതിലുണ്ട് ഒരു പാമ്പ് ആ ചെടിയിൽ, ആ പച്ചച്ചെടിയുടെ ഉള്ളിലുള്ള പാമ്പ് കറക്റ്റ് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല. പിന്നെ പറഞ്ഞത് അതിൻ്റെ മുകളിൽ കണ്ടോ ഇവിടെ തന്നെ കിടക്കുന്നുണ്ട്. ആ സൈഡിലായിട്ട് മൂർക്കൻ. ആ ചട്ടിയുടെ ബാക്കിലായിട്ട് കിടക്കുന്നത് തണലായിട്ട് കിട്ടാനുള്ള ഇതിൽ കിടക്കുന്നുണ്ട്. കൂട്ടുകാരെ മഞ്ഞച്ചാര എന്ന് പറയുന്നത്. ഇതിന് നമ്മളെവിടെ കണ്ടാലും കാണുന്ന സാധനമാണ് ഇത് മഞ്ഞച്ചാര. ചേട്ടൻ പേടിയുള്ള പാമ്പെന്ന് പറയാം. ഇതിനുള്ളിലുണ്ട് പറഞ്ഞാൽ മൂർക്കൻ തന്നെയാണ്. ആ ചട്ടിയുടെ ക്യാപ്പിലാണ് കിടക്കുന്ന ആള്. അതിലും ഇതൊന്നും ഇല്ല കേട്ടോ. ഇവിടെ എൻ്റെ ബാക്ക് പിടിച്ച് പറഞ്ഞാൽ അത്ര പേടിക്കേണ്ട കാര്യമാണ്. ഇതിലുണ്ട് ആ ചെടികളെ ക്യാപ്പിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് കാണില്ല കറുത്തിട്ടുള്ള സാധനമാണ്. ചിലപ്പോൾ ഇതിൻ്റെ അടിയിലായിരിക്കും. ഇവിടെ ഒരാൾ കിടക്കുന്നുണ്ട് കണ്ട ചുരുണ്ടി കൊടുക്കുന്ന ഒരു സാധനം കണ്ടോ. നക്ഷത്രം പോലെ ഉണ്ട് കണ്ട നക്ഷത്രം. ഇതിലുണ്ട് ഒരു മഞ്ഞച്ചാര അവിടെ എടുക്കുന്നത്. ഇതിലും ആറ്റത്തിനെ എടുക്കുന്നത്. മൂർക്കന്മാരെ ഒരാൾ മാത്രം നല്ലൊരു പോസ് തരുന്നു വിചാരിക്കില്ല ഞാൻ. ചിലപ്പോട്ടോ അറിയില്ല. ഇയാൾ തല അങ്ങനെ പൊക്കി കൊടുക്കുന്നേ ഉള്ളൂ. നമ്മൾ പാമ്പുകളെ സെക്ഷനെന്ന് ഇറങ്ങിട്ടോ. ഒരാളിത് കണ്ട ഇങ്ങനെ ഇടുന്ന് നടക്കണം. ആ ചത്രയിൽ പേടിച്ചിട്ടേ. പാമ്പിനെ പേടിയില്ലാത്തവരാരും ഇല്ല.
മലമ്പാമ്പ് അവള് സെറ്റായിട്ട് കിടക്കുക, അവൾക്ക് നല്ല ഫുഡൊക്കെ കിട്ടി, അവൾ നല്ല കിടപ്പിലാണ്. ഇവിടുത്തെ ക്യാൻറ്റീനാണ്. അങ്ങോട്ടുള്ള വഴിയില്ല. നേരെ നമ്മളിപ്പോൾ മ്യൂസിയം, ഇത് നമ്മൾ ഫസ്റ്റ് വന്ന് കയറുന്ന സ്ഥലം മ്യൂസിയം അടച്ചിട്ടേക്കിനി. അല്ല ക്ലോസ്ഡ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് തിരക്കുന്ന ഞാൻ ഇങ്ങനെ തിരക്കെന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, കുറേ ഇതൊരു സ്കൂളിൽ നിന്നൊക്കെ സ്റ്റുഡൻസും പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇതുകൊണ്ടാണ് ഇത്ര തിരക്ക്. പക്ഷെ ഇവിടെ നിന്ന് ഇപ്പോൾ കുറേ ജീവികളൊക്കെ മരിച്ചു പോയിട്ടാണ്. പിന്നെ ഇഷ്ടംപോലെ ജീവികൾ മരിച്ചു പോയി. നമ്മൾ ഇവിടേക്ക് കയറിയാ കയറിയിട്ടല്ലേ നമ്മൾ വന്ന വഴിയില്ലേ. മ്യൂസിയം അടച്ചു. മ്യൂസിയം അടയ്ക്കുന്ന ടൈം കഴിഞ്ഞു. അതുകൊണ്ട് നമുക്ക് മ്യൂസിയത്തിൽ കയറാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ മ്യൂസിയം നമ്മൾ എത്തിയ സമയം നമ്മളിന്ന് ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതൊന്നുമല്ല. ഇവൾക്ക് ഇന്നൊരു PSC പരീക്ഷൻ്റെ ആയിരുന്നു. പരീക്ഷ 2:30 ഞങ്ങൾ 2:35 ഹോളിൽ എത്തി. ഇവളെ ഇരുത്തിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനല്ല അവള് പറഞ്ഞു നമുക്ക് വെറുതെ കാഴ്ച ബംഗ്ലാവ് കാണാൻ പോയാലോ. ഞാൻ പോവാം, അങ്ങനെ വന്നതാണ്. പിന്നെ ഇവിടെ നിറച്ച് നമ്മളെ തമിഴന്മാരാണ്. എന്നുവെച്ചാൽ ആക്ഷേപിച്ചല്ല, തമിഴ്നാട്ടിൽ നിന്നുള്ള കുട്ടികൾ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ തിരക്കുണ്ടായിരുന്നു. ഇന്ന് നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. എന്നുവെച്ചാൽ രംഗനാഥൻ എന്ന് പറഞ്ഞാൽ ആനയുടെ കൊമ്പാണോ ഇത്? ഏറ്റവും വലിയ ആനയായിട്ടുള്ള രംഗനാഥന്റെ അസ്ഥികൂടം. ഇന്നത്തെ നമ്മൾ ഇന്നത്തെ ചെറിയ ബ്ലോഗ് കഴിഞ്ഞു കൂട്ടുകാരാ. ഇതാണ് നമ്മുടെ തൃശ്ശൂര് കാഴ്ച ബംഗ്ലാവ്. നമ്മുടെ തൃശ്ശൂര് സൂല്ല കാഴ്ച ബംഗ്ലാവ്, അങ്ങനെ പറയണ ഏറ്റവും ബെറ്റർ അല്ല കൂട്ടുകാരാ. നമ്മളെല്ലാവരും കുഞ്ഞിലെ കാഴ്ച ബംഗ്ലാവ് കാണാൻ കുറേ ആഗ്രഹിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കും. ഞാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയണത്. വേണ്ട കുഞ്ഞു മക്കളെ കണ്ട അവിടെ ഒരു കണ്ട ആഘോഷത്തിന് നമ്മളെക്കാളും കൂടുതൽ ഇൻട്രസ്റ്റ് ഇത് കാണാനായിട്ടായിരിക്കും, കാര്യങ്ങൾ അറിയാൻ. ഞാൻ നേരെ ഇതിന്റെ റോട്ടിലുള്ള വ്യൂ കാണിച്ചു തരാന്ന് വെച്ചാൽ ഇത്ര തിരക്കായിരുന്നു. നല്ല തിരക്കായിരുന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള കുറെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ കൊച്ചു ഇത് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ആദ്യമായിട്ട് കാണുന്നവരാച്ച സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിങ്ങനെ ഞങ്ങളുടെ ഓർഡർ അനുസരിച്ച് പഠിച്ചു വെച്ചിരിക്കുകയാണ്. പറഞ്ഞു പോണ്. അപ്പൊ നമ്മള് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ കൂട്ടുകാരെ. ഓക്കെ.